കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാർക്ക് 2021 എപ്രകാരമായിരിക്കുന്നു എന്നുള്ളതാണ് നാം ഇവിടെ പറയാൻ പോകുന്നത്. പൂരാടം നാളുകാർക്ക് 2021 പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവസരമുണ്ടാകും. അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതും സാധിച്ചേക്കും. എന്നാൽ നിങ്ങളുടെ കർമ്മരംഗത്ത് കൂടുതൽ ജാഗ്രതയും ശ്രദ്ധയും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അവനവൻ്റെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണമായിട്ട് നിങ്ങളുടെ തൊഴിലിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകളോ പോരായ്മകളോ ഉടലെടുക്കാവുന്ന ഒരു സമയവും കൂടിയാണ്. കർമ്മരംഗത്തിൽ സംഭവിക്കുന്ന ഇത്തരം വീഴ്ചകൾ ഒരുപക്ഷെ തൊഴിൽ നഷ്ടത്തിന് തന്നെ കാരണമായേക്കാം. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെയും ശ്രദ്ധയോടെയും നിങ്ങളുടെ കർമ്മരംഗത്ത് പ്രവർത്തിച്ച് മുമ്പോട്ട് പോവുക. സാമ്പത്തിക ഇടപാടുകൾ വളരെ സൂക്ഷ്മതയോടുകൂടി നടത്തുക. സംഭാഷണത്തിൽ വളരെ ശ്രദ്ധയും കരുതലും പാലിക്കേണ്ടത് അത്യാവശ്യമായിട്ട് കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തങ്ങളുടെ പ്രവൃത്തി മണ്ഡലം നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് നല്ല പരിശ്രമം വേണം. നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി കൂടുതൽ ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കി വേണ്ട ജാഗ്രതയോടുകൂടി മുമ്പോട്ട് പോകേണ്ടതാണെന്ന് ചുരുക്കം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തങ്ങളുടെ എല്ലാ ചുറ്റുപാടുകളെപ്പറ്റിയും നന്നായി മനസ്സിലാക്കി ശരിയായി പരിശ്രമിച്ച് മുമ്പോട്ട് പോകേണ്ടത് ആവശ്യമാണ്. സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. നിങ്ങളുടെ കസ്റ്റമർമാരുമായുള്ള റിലേഷൻഷിപ്പ് വളരെ ഊക്ഷ്മളമായി നിലനിർത്തിക്കൊണ്ടു പോകുവാനായിട്ട് സാധിക്കേണ്ടതാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മതയും ജാഗ്രതയും പാലിച്ച് പരിശ്രമിച്ചുകൊണ്ടേയിരുന്നാൽ വലിയ പ്രയാസങ്ങൾ കൂടാതെ ഇപ്പോഴത്തെ ഘട്ടം തരണം ചെയ്യുവാനായിട്ട് അവസരമുണ്ടാകും. കുടുംബത്തിൽ പലതരത്തിലുള്ളതായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. വളരെ ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുക. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ ഒഴിഞ്ഞു മാറുക. ആരോഗ്യ കാര്യങ്ങളിലെല്ലാം നല്ല പരിശ്രമവും നല്ല രീതിയിലുള്ള ജാഗ്രതയും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് മധ്യപ്രായം പിന്നിട്ടവർ അവിചാരിതമായിട്ടുള്ള പല അസുഖങ്ങൾക്കും ഇടയുണ്ടെന്ന് മനസ്സിലാക്കി വേണ്ട കരുതലെടുക്കുക. ഉദര സംബന്ധമോ നാഡീ സംബന്ധമോ ആയ അസ്വസ്ഥതകളുള്ളവരും അതിന് ചികിത്സകൾ ചെയ്യുന്നവരുമെല്ലാം വളരെ കൃത്യതയോടുകൂടി എല്ലാ കാര്യങ്ങളും തുടർന്നു കൊണ്ടുപോവുക. ആവശ്യമില്ലാത്ത മനസ്സംഘർഷങ്ങൾ ഒഴിവാക്കാനും നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. യോഗ, മെഡിറ്റേഷൻ, മറ്റ് നിത്യപ്രാർത്ഥനകളെല്ലാം കൃത്യനിഷ്ഠയോടുകൂടി തുടർന്ന് കൊണ്ടുപോവുക. അനാവശ്യമായി കാട് കയറി ഓരോന്ന് ചിന്തിക്കാതെ ഇരിക്കുക. ഏതായാലും ശരി, നിങ്ങളുടെ ഇപ്പോഴത്തെ ഗ്രഹനില വളരെ സമഗ്രവും സമ്പൂർണവുമായി സൂര്യരാശി ചിന്തയിലൂടെ മനസ്സിലാക്കി ഏറ്റവും അവശ്യമായ പ്രതിവിധികൾ കണ്ടെത്തി അത് ചെയ്യുന്നതായാൽ എല്ലാ പ്രതികൂല ഘട്ടങ്ങളെയും തരണം ചെയ്ത് വലിയ വിജയം നേടുവാൻ ഇനിയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും.